ആ സാധനം ഇറക്കി. ഇവിടെ തന്നെ നിൽക്കാതെ ഇങ്ങോട്ട് കയറി വാ ജോർജ്. ജോർജ് സാറ് പണ്ടേ ഇങ്ങനെ ഞങ്ങളെയൊക്കെ കാണുമ്പോ ഭയങ്കര നാണം. ഇതിങ്ങനെ തൂക്കിയിട്ടുണ്ട് നടന്നാൽ മതി. ഇവിടെ പിടിപിടിയൊക്കെ വെക്കണ്ടേ? ഇരിക്കു സാറേ. അല്ല, ഇക്ക ഈ സൈസ് എടുക്കാത്താണല്ലോ. ആചാരപടിക്ക് ഇതാ ബെസ്റ്റ്. ഇവന്റെ വാപ്പായ ദുബായിലായിരുന്നു, ഒന്ന് കാണാൻ വന്നതാ. കൊച്ചി പഴയ കൊച്ചിയില്ലെന്നറിയാം. ചുമ്മാരെയും സൂക്ഷിക്കണം, ഇല്ലെങ്കിൽ കിടുങ്ങാമണിയും കടിച്ചോണ്ട് പോകും. ഇവനെ ചുമ്മാരയിൽ തിരിയിക്കും. പുറത്തെടുക്കണ്ട, കണ്ടാ പിള്ളേർ പേടിക്കും. എനിക്കില്ലേ? നിനക്കടുത്ത പള്ളിപ്പെരുന്നാളിന് മേടിച്ചരാ. പോടാ. ഇപ്പോഴത്തെ പിള്ളേർ കൊള്ളാം. എന്താ കളി?